കാത്തിരിപ്പിനും ആശങ്കകൾക്കുമൊക്കെ വിരാമം കുറിച്ചുകൊണ്ട് കേരള ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നാം ഏവരും പ്രതീക്ഷിച്ച പോലെ കെ സുരേന്ദ്രൻ, ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ശ്രീ കെ സുരേന്ദ്രൻ സംസ്ഥാന ബി ജെ പിയുടെ അധ്യക്ഷ പദവിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയാണ് അല്പസമയം മുമ്പ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ബി ജെ പി കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഇതിനെ സംബന്ധിച്ച ഒരു ധാരണയിലെത്തിയിരുന്നു. സംസ്ഥാനത്ത് അധ്യക്ഷനായിരുന്ന അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള മിസോറാം ഗവർണറായി നിയമിതനായതിന് ശേഷം അദ്ദേഹം ഈ സംസ്ഥാനത്ത് നിന്ന് പോയതിനു ശേഷം ബി ജെ പിക്ക് അധ്യക്ഷ പദവി ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. ദേശീയ പൗരത്വ ഭേദഗതി നിയമത്തിൽ സംസ്ഥാനത്ത് പൊട്ടിപ്പുറപ്പെട്ട പ്രക്ഷോഭങ്ങളെയൊക്കെ തന്നെ പ്രതിരോധിക്കുവാൻ ബി ജെ പിക്ക് വേണ്ടവണ്ണമായില്ല. അതിന് സംസ്ഥാന അധ്യക്ഷൻ്റെ കസേര ഒഴിഞ്ഞു കിടക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധിക്ക് കാരണമായി എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. പ്രധാനമായും ബി ജെ പിയുടെ താഴേത്തട്ടിലുള്ള സംഘടനാ സംവിധാനം അത്ര കണ്ട് ആക്റ്റീവായി മാറിയിട്ടില്ലാത്ത ഒരവസ്ഥ വിശേഷമുണ്ടായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിഞ്ഞു കിടക്കുന്നത് പ്രവർത്തകർക്കിടയിൽ ആശങ്കയുണ്ടാക്കിയിരുന്നു, അമർഷമുണ്ടാക്കിയിരുന്നു. ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചാൽ നമുക്ക് അറിയാൻ സാധിക്കും ഇപ്പോഴത്തെ ഒരു പ്രഖ്യാപനം ബി ജെ പിക്ക് ഒരു പുതിയ ഉണർവ് നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മറ്റൊരു കാര്യം ആർ എസ് എസിൻ്റെ ഒരു ഇടപെടലാണ്. കാരണം സംസ്ഥാന ബി ജെ പിയിൽ ഉണ്ടായിട്ടുള്ള ചില ഗ്രൂപ്പ് തർക്കങ്ങൾ, ആ ഗ്രൂപ്പ് തർക്കങ്ങൾ ഇല്ല എന്ന് എത്രത്തോളം തന്നെ പറഞ്ഞാലും ശരി, ആ ഗ്രൂപ്പ് തർക്കങ്ങൾ ചില അവസരങ്ങളിൽ മറനീക്കി തന്നെ പുറത്തു വന്നിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന കോർ കമ്മിറ്റി നിരവധി തവണ ചേർന്നിട്ടും സംസ്ഥാന അധ്യക്ഷനെ ചൊല്ലിയുള്ള ഒരു അഭിപ്രായ ഐക്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കാഞ്ഞത്. പക്ഷേ ആ ഒരവസരത്തിലും കെ സുരേന്ദ്രൻ്റെ പേരിന് തന്നെയായിരുന്നു ഒരു മുൻതൂക്കം. വി മുരളീധരൻ്റെ വിശ്വസ്തനായി അറിയപ്പെടുന്ന കെ സുരേന്ദ്രൻ, അദ്ദേഹം കേരള ബി ജെ പിയിലെ ഏറ്റവും ജനകീയനായ നേതാവാണ്. കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അതായത് പ്രായഭേദമന്യേ ബി ജെ പി പ്രവർത്തകർക്കിടയിലും ഒപ്പം തന്നെ മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ പ്രവർത്തകർക്കിടയിലും ഒരു അത്യാവശ്യം ഇമേജുള്ള ഗ്ലാമറുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രൻ്റെ ഒരു യൗവനം, അതേപോലെ തന്നെ കെ സുരേന്ദ്രൻ്റെ ഒരു തീക്ഷ്ണത, കെ സുരേന്ദ്രൻ്റെ ഒരു ചടുലത, കെ സുരേന്ദ്രൻ്റെ ജനകീയത, കെ സുരേന്ദ്രൻ്റെ സ്വീകാര്യത, ഇതെല്ലാം തന്നെ ബി ജെ പിക്ക് വരും നാളുകളിൽ സംസ്ഥാനത്തെ മുന്നോട്ടുള്ള പോക്കിനെ ഗുണം ചെയ്യുമെന്ന ഒരു വിലയിരുത്തൽ ആർ എസ് എസിനും ഉണ്ടായിരുന്നു. എന്നാൽ പി കെ കൃഷ്ണദാസ് പക്ഷം എം ടി രമേശിനെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്ന ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. ഒപ്പം തന്നെ ഇതിനോടൊപ്പം തന്നെ എ എൻ രാധാകൃഷ്ണൻ്റെയും ശോഭാ സുരേന്ദ്രൻ്റെയും ഒക്കെ തന്നെ പേര് ഉയർന്നു കേട്ടിരുന്നുവെങ്കിലും ആർ എസ് എസിൻ്റെയും അതേപോലെ തന്നെ പൊതുവിൽ ബി ജെ പി സംസ്ഥാന ബി ജെ പിയിലെ പ്രവർത്തകരുടെ വികാരം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് കെ സുരേന്ദ്രനെ ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് അവരോധിച്ചിരിക്കുന്നത്. തത്വമേ ന്യൂസ് ഇത് സംബന്ധിച്ച ഒരു വാർത്ത കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ നൽകിയിരുന്നു. കാരണം പൊതുവിൽ കേരളത്തിലെ 14 ജില്ലകളിലെയും ബി ജെ പി പ്രവർത്തകരുടെ പൾസ് കെ സുരേന്ദ്രൻ, അവരുടെ പ്രിയപ്പെട്ട കെ എസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തണം എന്ന് തന്നെയായിരുന്നു. നമ്മൾ താഴെ തട്ടിലുള്ള പ്രവർത്തകരോട് തൊട്ട് ആശയവിനിമയം നടത്തിയ സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരത്ത് കണ്ട നിരവധി പ്രവർത്തകരോട് നമ്മൾ സംസാരിച്ചപ്പോഴും അവരുടെ എല്ലാം പൊതുവിലുള്ള ഒരു വികാരം കെ സുരേന്ദ്രൻ സംസ്ഥാന ബി ജെ പിയുടെ അധ്യക്ഷ പദത്തിലേക്ക് എത്തിച്ചേരണം, അത് മാത്രമാണ് ബി ജെ പിക്ക് ഇനി കേരളത്തിൽ ഒരു നമുക്കറിയാം പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ ബി ജെ പി ഇപ്പോഴും ശൈശവ കാലഘട്ടം പിന്നിട്ടിട്ടില്ല. കേവലം നേമത്ത് ഒരു എം എൽ എ ഒ രാജഗോപാൽ എന്ന ഒരു എം എൽ എ മാത്രമാണ് ബി ജെ പിക്ക് എടുത്തു പറയാൻ തക്കായിട്ടുള്ള കേരളത്തിൽ സംസ്ഥാന തലത്തിൽ ഒരു രാജനൈതിക സംഘടനാ സംവിധാനത്തിൽ ബി ജെ പിക്കുള്ള ഒരു നേട്ടം. മാത്രമല്ല പാലക്കാട് നഗരസഭ ബി ജെ പി ഭരിക്കുന്നുണ്ട്, തിരുവനന്തപുരത്ത് ശക്തമായ ഒരു പ്രതിപക്ഷമായി നിലകൊള്ളുന്നുണ്ട്. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭരണം പിടിക്കണമെങ്കിൽ കെ സുരേന്ദ്രനെ പോലെയുള്ള യൗവനമാണ്, തീക്ഷ്ണതയുണ്ട്, സമര പോരാട്ട വീര്യമുണ്ട്, ജനകീയതയുണ്ട്, ആർജവുമുണ്ട്, ഇത്തരത്തിലുള്ള ഒരു നേതാവിനെ തന്നെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തിക്കണമെന്ന ബി ജെ പിയുടെ പൊതുവിലുള്ള വികാരം കണക്കിലെടുത്തുകൊണ്ടാണ് കേന്ദ്ര നേതൃത്വം ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ ഒക്കെ തന്നെ അനുഗ്രഹ ആശീർവാദങ്ങളോടുകൂടി കെ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് അവരോധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കണ്ണും നട്ടിരുന്ന പല നേതാക്കൾക്കും അർഹമായ പല പല സ്ഥാനമാനങ്ങളും നൽകുമെന്ന് തന്നെയാണ്. വരും ദിവസങ്ങളിൽ അത്തരത്തിലുള്ള സ്ഥാനങ്ങളിലേക്ക് അവരും അവരോധിക്കപ്പെടുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പായി പറയാം, ഇനിയും കേരളത്തിലെ ബി ജെ പിക്ക് ഒരു പുതിയ ഊർജം തന്നെ ലഭ്യമായിരിക്കുന്നു. കാരണം കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നതോടുകൂടി കേരളത്തിലെ ബി ജെ പി മുമ്പെങ്ങുമില്ലാത്ത രീതിയിലൊരു കുതിച്ചു ചാട്ടത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും.